ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ദുർഗായേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അന്ധകാരാരണ്യമാസു പൂക്കിയിടിനാൽ അന്തരാദാഹവും വർദ്ധിച്ചതേറ്റവും ശുഷ്കകണ്ഠോഷ്ടതാലു പ്രദേശത്തോടും മർക്കടാവീരരുണങ്ങി വരണ്ടോരു ജിഹയോടു നടക്കുന്ന നേരത്തൊരു ഗഹരം തത്ര കാണായി വിധിവശാൽ വല്ലി തൃണഗണ ചന്നമായെന്നതി ലില്ലയല്ലി ജലമെന്നോർത്തു നിൽക്കുമ്പോൾ രാത്രപക്ഷ ക്രൗഞ്ച ഹംസാദി പക്ഷികളോർദേശേ പറന്നാരതിൻ നിന്നുടൽ പക്ഷങ്ങളിൽ നിന്നു വീണു ജലഗണം. മർക്കടന്മാരും അതു കണ്ടു കൽപ്പിച്ചാർ, നല്ല ജലമതിലുണ്ടെന്ന നിർണയം, എല്ലാവരും നാം ഇതിലിറങ്ങിയിടുക എന്നു പറഞ്ഞൊരു നേരത്തു മാരുതി മണ്ണിലിറങ്ങിനാൽ മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണു കാണാഞ്ഞിതിരുട്ടുകൊണ്ടന്നേര അന്യോന്യമൊത്തു കയ്യും പിടിച്ചാകൂലാൽ ഖിന്നതയോടു നടന്നുപോയി. ചെന്നാരതീവ ദൂരം തത്ര കണ്ടിതു മുന്നിലമ്മാറതി ധന്യദേശസ്ഥലം. സ്വർണ്ണമയ മനോമോഹനം കാൺമവർ കണ്ണിനുമേറ്റം ആനന്ദകരം പരം. വ്യാപികളുണ്ടോ മണിമയമാരിയാല പൂർണ്ണകളായ അതീവ വിശദമായി. ഒക്കോ ഫലങ്ങൾ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ടു കൽപ്പദ്രുമതുല്യമായി. പീയൂഷ സാമ്യമതു ദ്രോണ സംയുത പേയവശ്യാന സഹിതങ്ങളായുള്ള വാസ്ത്യങ്ങളുണ്ടു പലതരം. തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി മാനസമോഹനമായ ദിവ്യാസ്ഥലം. മാനുഷവർജിതം ദേവഗേഹോപമം തത്ര ഗേഹേ മണികാഞ്ചനാവിഷ്ടരേ. ചിത്രകൃതി പൂണ്ടു കണ്ടോരൊരുത്തിയെ യോഗം ധരിച്ചു ജഡവൽക്കലം പൂണ്ടു യോഗിനി നിശ്ചല ധ്യാന നിരതയായി. പാവകജോല സമാവ കലർന്നതി പാവനയായ മഹാഭാഗയെ കണ്ടു തൽക്ഷണേ സന്തോഷപൂർണ്ണ മനസ്സോടും ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിനാർ. ശാഖാമൃഗങ്ങളെ കണ്ടു മോദം പൂണ്ടു യോഗിനി താനും അവരോട് ചൊല്ലിനാൾ, നിങ്ങളാരാകുന്നതെന്നു പറയണമിങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലണം. എങ്ങനെ മാർഗമറിഞ്ഞവാർ എന്നതു വെങ്ങിനി പോകുന്നതെന്നും പറയണം എന്നിവ കേട്ടോരു വായുതനയനും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൾ. വൃത്താന്തമൊക്കവേ കേട്ടകലുമെങ്കിലോ സത്യമൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ. ഉത്തരകോസലത്തിങ്കൽ അയോധ്യയെന്നുത്തമമായുണ്ടോരു പുരി ഭൂതലേ. തത്രൈവ വാണു ദശരഥനാം നൃപൻ. പുത്രരുമുണ്ടായി സമഞ്ഞിതോ 4 പേർ. നാരായണൻ സമൻ ജ്യേഷ്ഠനവർകളിൽ ശ്രീരാമനാകുന്നിതെന്നു മറിഞ്ഞാലും താതാജ്ഞാവനവാസാർത്ഥമായവൻ ഭ്രാതാവിനോടു ജനകാത്മജയായ സീതയാം ഭക്തിയോടു വിഭിന്ന സ്ഥലേ ബോധേന വാഴുന്ന കാലമൊരു ദിനം. ദുഷ്ടനായുള്ള നിശാചരൻ കട്ടുകൊണ്ടാശോ പോയിടിനാൽ ഭക്തിയെ രാമനും ലക്ഷ്മണനാകൂ മനുജനും. ഭാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തു തമ്മിൽ അന്യോന്യമായി. എന്നതിന്നഗ്രജനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനും രാജ്യവും നൽകിനാൽ.
ശ്രീരാമനോ അതിൽ പ്രത്യുപകാരമായി ആരാഞ്ഞു സീതയെ കണ്ടു വരികെന്നു വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിതല്ലാടവും ദക്ഷിണാദിക്കിൽ അന്വേഷിപ്പതിന്നൊരു ലക്ഷംഖഭീഭരന്മാരുണ്ടു ഞങ്ങളും ദാഹം പറയാഞ്ഞു ജലകാംക്ഷയാവന്നു മോഹേന ഗഹരം പൂക്കിയതറിയാതെ ദൈവാവശാലിവിടെ പോന്നു വന്നിഹ ദേവിയെ കാണായതോ ഭാഗ്യമെത്രയും ആരെന്നതോ ഞങ്ങൾ ഏതോ പറഞ്ഞില്ല നേരെ അരുൾ ചെയ്യുക വേണം മധു ശുഭേ യോഗിനി താനും മധു കേട്ടവരോടോ വേഗേന മന്ദസ്മിതം പൂണ്ടു ചൊല്ലിനാൾ പക്വഫലമൂലജാലങ്ങളൊക്കവേ ഭക്ഷിച്ചമൃതപാനം ചെയ്തു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞു വരുവിനെന്നാൽ മമ വൃത്താന്തമാദിയെ ചൊല്ലിത്തരുവാൻ ഞാൻ എന്നതോ കേട്ടവർ മൂലാഫലങ്ങളും നന്നായി ഭുജിച്ചു മധുപാനവും ചെയ്തു ചിത്തം തെളിഞ്ഞു ദേവി സമീപം പൂക്കു ബന്ധാഞ്ജലി പൂണ്ടു ഇന്നോരനന്തരം ചാരുസ്മിതപൂർവം അഞ്ജസായോഗിനി മാരുതിയോടു പറഞ്ഞു തുടങ്ങിനാൾ വിശ്വവിമോഹനരൂപിണിയാകിയ വിശ്വകർമാത്മജ ഹേമ മനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ മുക്തേന്ദുശേഖരൻ തന്നെയതു മൂലം ദിവ്യപുരമിതം നൽകിനാൻ ഈശ്വരൻ ദിവ്യ സംവത്സരണയാമായുധായുധം ഉത്സവം പൂണ്ടു വസിച്ചോളിഹപുര തത്സഹി ഞാനിഹ നാംനാ സ്വയം പ്രഭ സന്തതം മോഷമപേക്ഷിച്ചിരിപ്പോരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തൽപരാ ബ്രഹ്മലോകം പ്രവേശിച്ചതോ ഹേമയും നിർമ്മലാഘാത്രിയും എന്നോട് ചൊല്ലിനാൾ സന്തതം നീ തപസ് ചെയ്തിരിക്കടോ ജന്തുക്കൾ അത്ര വരികയുമില്ലല്ലോ ത്രേതായുഗേ വിഷ്ണു നാരായണൻ ഭൂവി ജാതനായിടം ദശരഥപുത്രനായി ഭൂഭാരനാസാർത്ഥം വിഭിന്ന സ്ഥലേ ഭൂപതി സഞ്ചരിച്ചിടം ദശാന്തരേ ശ്രീരാമ ഭക്തിയെ കട്ടുകൊള്ളൂ മതി ക്രൂരനായിടം ദശാനനകാലം ജാനകീദേവിയെ അന്വേഷണത്തിനായി വാനരന്മാർ വരും നിൻ ഗുഹാമന്ദിരേ സൽക്കരിച്ചിടവരെ പ്രീതി പൂണ്ടു നീ മർക്കടന്മാർക്കു ഉപകാരവും ചെയ്തു പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണ സ്വാമി തന്നെ രഘുത്തമൻ ഭക്ത്യാപരനെ സ്തുതിച്ചാൽ വരും തവ മുക്തിപദം യോഗിഗമ്യം സനാതനം ആകയാൽ ഞാനിനി ശ്രീരാമദേവനെ വേഗേന കൺമതിന്നായി കൊണ്ടുപോകുന്നു നിങ്ങളെ നേരെ പെരുവഴി കൂട്ടുവാൻ നിങ്ങളെല്ലാവരും കണ്ണടച്ചിടുവിൻ ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാർ സത്വരം പൂർവസ്ഥിതാടവി പൂക്കിതു ചിത്രം വിചിത്രമെന്നോർത്തവർ പദ്ധതിയുടെ നടന്നു തുടങ്ങിനാൾ സ്വയം പ്രഭാസ്തുതി യോഗിനിയും ഗുഹാവാസം ഉപേക്ഷിച്ചു യോഗേശ സന്നിധി പൂക്കാളതി ദ്രുതം ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്വാ പ്രദക്ഷിണം ഭക്ത്യാ സദ്ഗതം രാമാഞ്ച സംയുതം നത്വാ മുഹുർമുഹുസ്തുത്വാ ബഹുവിധം ദാസി തവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാദയാനിധേ കൺമതിന്നായി കൊണ്ടുവന്നേനിവിടെ ഞാൻ സ്വാമിമില്ലാതെ ജഗത്പതേ ശ്രീപതേ ഞാനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടനേൻ അദ്രൂപസന്ദർശനാർത്ഥം അഭോഫല അദൈവ്യം നൂനം ഫലിതം രഘുപതേ അതിനായൊരു ഭവന്തം നമസ്യാമി വേദനല്ലാരാലുമേ ഭവ നിർണയം അന്തർബഹിസ്ഥിതം സർവഭൂതേഷവി സന്തത സന്തമ ലക്ഷ്യമാദ്യന്തഹീനം പരം മായയാവനി കാചന്നനായി വാഴുന്ന മായാമയനായ മാനുഷ വിഗ്രഹൻ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശമുഖ്യാമരൗഘമർത്തിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതു സച്ചിന്മയം തവാ തത്വം ജഗത്രയേ അശൽ പുരുഷനറിയും സുഹൃതീനാം രൂപം തവേദം സദാ ബാധു മാനസേ താപസാന്താസ്ഥിതം താപത്രയാമഹം നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമമോഷൈകദർശനം കേവലം ജന്മമരണവേദനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം പുത്രകളത്ര മിത്രാർത്ഥ വിഭൂഷിത് കൊണ്ട് എത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കില്ലെന്നുമേ രാമനാമമേ ജപിക്കായി വരണമേ
നിത്യം നിവൃത്തഗുണത്രയമാർഗായ നിത്യാനിഷ്കിഞ്ചനാർത്ഥായ തേ നമ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭിരാമായ തേ നമ. വേദാത്മകംഘാമരോ വീണമീശാന മാദി മധ്യാന്തവിവർജിതം സർവത്ര മന്യേ സമം ചരന്തം പുരുഷം പരം. നിന്നെ നിനക്കൊഴിഞ്ഞാർക്കറിഞ്ഞിടാവോ മർത്യവിഡംബനം ദേവതേജേഷ്ടിതം. ചിത്തെ നിരൂപിക്കിലെന്തറിയാവതോ തന്മായയാം വിഹിതാത്മാക്കൾ കാണുന്നു ചിന്മയേനായ ഭവാനെ ബഹുവിധം. ജന്മവും കർത്തൃത്വവും ചെറുതില്ലാതെ നിർമ്മലാത്മാവാം ഭാവന അവാസ്താന്തരേ. നിർമ്മലാത്മാവാം ഭവാനവസ്ഥാന്തരേ. ദേവതിര്യങ് മനോജാതികളിൽ ജനിച്ചേവം ആദ്യങ്ങളാം കർമ്മങ്ങൾ ചെയ്വതും നിന്മഹാമായ വിഡംബനം നിർണയം കൽമഷഹീനം കരുണാനിധേ വിഭോ. മേദിനി തന്നെ വിചിത്രവേഷത്തോടു ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതു ഭവാൻ. ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യവും തൊൽക്കഥാപീയുഷപാന സിദ്ധിക്കുന്നു ചൊല്ലുന്നിതോ ചിലർ മറ്റോ ചിലരിഹ ചൊല്ലുന്നിതോ ഭൂവികോശലാ ഭൂപതി. തന്നുടെ ഘോരതപോബല സിദ്ധയെ നിർണയം എന്നു ചിലർ പറയുന്നിതു കൗസല്യയാൽ പ്രാർത്ഥ്യമാനായിട്ടിഹ മൈഥിലി ഭാഗ്യ സിദ്ധിക്കുന്നിതോ ചിലർ. സ്രഷ്ടാവു താൻ അപേക്ഷിക്കാൽ വന്നിഹ ദുഷ്ടനിശാചര വംശമെടുക്കുവാൻ ഭക്തനായി വന്നു പിറന്നിതോ നിർണയം. വൃത്തിയിലെന്നു ചിലർ പറയുന്നിതോ ഭൂപാലപുത്രനായി വന്നു പിറന്നിതോ ഭൂഭാരനാശനത്തിനെന്നിതോ ചിലർ. ധർമ്മത്തെ രക്ഷിച്ച ധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷി കുലത്തിങ്കൽ പിറന്നിതോ ദേവശത്രുക്കളെ നിഗ്രഹിച്ചമ്പോടു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നിതു ദിവ്യമനൂജന. ഒന്നു തിരിച്ചറിയാവതോ മെല്ലമേ യാതൊരുത്തൻ തൊൽക്കഥകൾ ചൊല്ലുന്നതു ആദരവോടു കേൾക്കുന്നതു നിത്യമായി നൂനം ഭവാർണവത്തെ കടന്നിടുവാൻ കാണാമവേനു നിൻപാദ പങ്കേരുഹം. തന്മഹാമായ ഗുണബന്ധയാകയാൽ ചിന്മയമായ ഭവൻ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണമറിഞ്ഞിടുന്നു എങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതോ മഹം. ശ്യാമളം കോമളം ബാണാധനുർധനം രാമം സഹോദര സേവിതം രാഘവം സുഗ്രീവമുഖ്യ കപീകുലസേവിത അഗ്രേ ഭവന്തം നമ സ്വാമി സാമ്രതം. രാമായ രാമഭദ്രായ നമോ നമ. രാമചന്ദ്രായ നമസ്തേ നമോ നമ. ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീണു മംഗലാവാച നമസ്കരിച്ചിടിനാൾ മുക്തിപ്രദനായ രാമൻ പ്രസന്നനായി ഭക്തയാം യോഗിനിയോടോ അരുളി ചെയ്തു സന്തുഷ്ടനായി നഹം തവ ഭക്തി കൊണ്ടെന്തോന്നു മാനസേ കാംക്ഷിതം ചൊല്ലു നീ എന്നതോ കേട്ടവളും പറഞ്ഞിടിനാൾ ഇന്ന് വന്നു മമ കാംക്ഷിതമൊക്കവേ എത്ര കുത്രാപി വസിക്കലും ത്വത്പാദ ഭക്തിക്കിളക്കമുണ്ടാകാതിരിക്കണം. ത്വത്പാദ ഭക്തപ്രത്യേഷു സംഘം പുനരുൾപ്പോവിലെപ്പോഴും ഉണ്ടാകുകയും വേണം. പ്രാകൃതന്മാരാം ജനങ്ങളിൽ സംഗമ മേഘത സംഭവിച്ചിടായിക മാനസേ രാമരാമേതി ജപിക്കായി വരണമേ രാമപാദേ രമിക്കണമെൻ മാനസം. സീതാസുമിത്രാഭജാനിതം രാഘവം പീതവസ്ത്രം ചാപബാണാസനാധരം ചാരുമകൂടഘടക കടേസൂത്രഹാരാമകര മണീമയ കുണ്ടല നൂപരഹമാഘദാദി വിഭൂഷണ ശോഭിതരൂപം വശിക്കമേ മാനസേ മറ്റെനിക്കേതുമേ വേണ്ട വരം വിഭോ. പറ്റായിക ദുസ്സംഗം ഉള്ളിലൊരിക്കലും. ശ്രീരാമദേവനതു കേട്ടവളോടു ചാരുമന്ദസ്മിതം പൂണ്ടരുളി ചെയ്തു ഏവം ഭവിക്ക നിനക്കു മഹാഭാഗേ ദേവി നീ പോക ഭദ്രാശ്രമസ്ഥലേ തത്രൈവ നിത്യ എന്നെ ധ്യാനവും ചെയ്തു മുക്തോഹളെ ഭരം പഞ്ചഭൂതാത്മകം ചേരുമെങ്കിൽ പരമാത്മനി കേവലേ. തീരും ജനനാമരണ ദുഃഖങ്ങളും ശ്രുത്വാ രഘോത്തമവാക്യാമൃതം മുദാ യത്തോദൈവ ബദരാശ്രമസ്ഥലേ ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണ പദം പ്രാപിച്ചിതവ്യയം. അംഗാദികളുടെ സംശയം. മർക്കടാസഞ്ജയം ദേവിയെ ആരാഞ്ഞു വൃഷാഷടേഷു വസിക്കും ദശാന്തരേ എത്ര ദിവസം കഴിഞ്ഞിതെന്നു ധരാപുത്രിയെ എങ്ങുമേ കണ്ടു കിട്ടായികയും ചിന്തിച്ചു ഖേദിച്ചു താരാസുതൻ നിജ ബന്ധുക്കളായുള്ളവരോട് ചൊല്ലിനാൾ
പാതാളമുൾപ്പൂക്കുഴന്നു നടന്നു നാം ഏതു മറഞ്ഞില വാസരം പോയതും മാസമതീതമായി വന്നിതോ നിർണയം ഭൂസുതയെ കണ്ടറിഞ്ഞതുമില്ല നാം രാജനിയോഗമനുഷ്ഠിയാതെ വൃദ്ധ രാജധാനിക്കും നാം ചൊല്ലുകയിലന്നു താൻ നിഗ്രഹിച്ചിടും അതിനെല്ലാം സംശയം സുഗ്രീവ ശാസനം നിഷ്ഫലമായി വരാ പിന്നെ വിശേഷിച്ചു ശത്രുധനയ്യന എന്നെ വധിക്കും അതിനില്ലൊരന്തരം എന്നീല വന്നൊരു സമ്മതമെന്തുള്ള അതെന്നെ രക്ഷിച്ചു രാമൻ തിരുവടി രാമകാര്യത്തെയും സാധിയാതെ ചൊല്ലിൽ നാമക ജീവനം രക്ഷിക്കയില്ലവൻ മാതാവിനോടു സമാനയാകും നിജ പ്രാതാവു തന്നെ ഭാര്യയെ നിസ്രഭം പ്രാപിച്ചു വാഴുന്ന വാനരാപുങ്കവൻ ഭാവി ദുരാത്മാവിനെന്തരുതാത്തതു തൽപാർഷദേശേ ഗമിക്കുന്നതില്ല ഞാനിപ്പോൾ ഇവിടെ മരിക്കുന്നതേയുള്ളൂ വല്ല പ്രകാരവും നിങ്ങൾ പോയിക്കൊള്ളുന്നു ചൊല്ലിക്കരയുന്ന നേരം കവികളും തുല്യ ദുഃഖേനെ ബാഷ്പം തുടച്ചമ്പോടു ചൊല്ലിനാൽ മിത്രഭാവത്തോടു സത്വരം ദുഃഖിക്കരുതൊരു ജാതിയും ഇങ്ങനെ ശിഷിപ്പതിനുണ്ടോ ഞങ്ങളറിയുക നീ ഇന്ന് നാം പോന്ന ഗുഹയിലകം പൂക്കു നന്നായി സുഖിച്ചു വസിക്കാം ഭയം ചിരം സർവസൗഭാഗ്യ സമന്വിതമായൊരു ദിവ്യാപുരമതു ദേവലോകോപമം ആരാലുമില്ലൊരു നാളം ഭയം സഖേ താരയ പോക നാം വൈകരോദേതമേ അങ്കദൻ തന്നോടി വണ്ണം കവികുല പൊങ്കവന്മാർ പറയുന്നതു കേൾക്കയാൽ ഇംഗിതജ്ഞൻ നയ കോപിതൻ ഭാതജ ഞങ്കതനെ തഴുകി പറഞ്ഞിടിനാൽ എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിത അന്ധകാരങ്ങൾ നീ നിനയായി വിനാരുമേ ശ്രീരാമനേറ്റം പ്രിയൻ ഭവാൻ എന്നുടെ താരാസുതനെന്നു തന്മാനസേ സദാ പാരം വളർന്നൊരു വാത്സല്യമുണ്ടതു നേരെ ധരിച്ചില്ല ഞാനൊഴിഞ്ഞാരുമേ സൗമിത്രിയെ ഹളതി പ്രിയൻ നീ തവാ സാമർത്ഥ്യവും തിരുവള്ളത്തിലുണ്ടടോ പ്രേമത്തിനേതോ വിളക്കമുണ്ടായി വരാ ഹേമത്തിനുണ്ടോ നിരക്കേടകപ്പെടൂ ആകയാൽ ഭീതി ഭവാനൊരു നാളമേ രാഘവൻ പക്കൽ നിന്നുണ്ടായി വരാ സഖേ ശാഖാമൃഗാധിപനായ സുഗ്രീവനും ഭാഗവതോത്തമൻ ഭൈരമില്ലാരിലും വ്യാകുലമുള്ളിലുണ്ടാകരുതേതുമേ നാഗാദി പത്മജാനന്ദനാ കേളിതം ഞാനും തവാഹിത തിങ്കൽ പ്രസക്തനാ അജ്ഞാനികൾ വാക്കു കേട്ടതോ ഭ്രമിക്കോല ഹാനീവരായി വൻ ഗുഹയിൽ വസിക്കുന്നു വാനരൗഘം പറഞ്ഞില്ലയോ ചൊല്ലു നീ രാഗമാസ്ത്രത്തിന് അഭേദ്യമായൊന്നുമേ ലോക എത്ര എത്തിങ്കിലെന്നറിയ നീ അല്പാമതികൾ പറഞ്ഞു ബോധിപ്പിച്ചു ദുർബോധമുണ്ടായ സമയരുന്നേതുമേ ആപത്ത് വന്നെടുത്തിടുന്ന കാലത്തോ ശോഭിക്കയില്ലടോ സജ്ജനാഭാഷിതം ദുർജനത്തെ കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോടോ വിപരീതഭാവവും ദേവാദിച്ചാകുലധർമ്മ വിദ്വേഷവും പൂർവബന്ധുക്കളിൽ വാച്ചോരു വൈരവും വർദ്ധിച്ചു വംശനാശത്തിനു കർത്തൃത്വം തനിക്കായി വന്നുകൂടുമേ അത്യന്ത ഗുഹ്യം രഹസ്യമായുള്ളോരു വൃത്താന്തമമ്പോടു ചൊല്ലുവാൻ കേൾക്ക നീ ശ്രീരാമദേവൻ മനുഷ്യനെല്ലോർക്കിടോ നാരായണൻ പരമാത്മാ ജഗന്മയൻ മായാ ഭഗവതി സാക്ഷാൽ മഹാവിഷ്ണു ജയാ സകല ജഗന്മോഹകാരിണി സീതയാകുന്നത് ലക്ഷ്മണനും ജഗദാധാരബോധനായുള്ള ഫണീശ്വരൻ ശേഷൻ ജഗത് സ്വരൂപൻ ഭൂവി മാനുഷ വേഷമായി വന്നു പിറന്നിതയോധിയിൽ രക്ഷോഗണത്തെയൊടുക്കി ജഗത്രയ രക്ഷവരുത്തുവാൻ പണ്ടു വിരിഞ്ചനാൽ പ്രാർത്ഥിതനാകയിൽ പാർത്ഥിവപുത്രനായി മാർത്താണ്ഡഗോത്രത്തിലാർത്തപരായണൻ ശ്രീകണ്ഠസേവ്യൻ ജനാർദ്ദനൻ മാധവൻ വൈകുണ്ഠവാസി മുകുന്ദൻ ദയാപരൻ ഭർത്തനായി വന്നിങ്ങവതരിച്ചിടിനാൽ ഭൃത്യവർഗം നാം പരിചരിച്ചിടുവാൻ ഭൃത്യനിയോഗേന വാനിരാവേശമായി ഭൃത്തിയിൽ വന്നു പിറന്നിരിക്കുന്നതും പണ്ടു നാം ഏറ്റം തപസ് ചെയ്തീശനെ കണ്ടു വണങ്ങി പ്രസാദിച്ചു മാധവൻ തന്നെ പാരീഷതന്മാരുടെ പദം തന്നിലെപ്പോഴും പരിചരിച്ചിനിയും വൈകുണ്ഠലോകം ഗമിച്ചു വാണിയിടുവാൻ വൈകേണ്ടതേതുമില്ലെന്നറിഞ്ഞിടു നീ അങ്കദനോട് വണ്ണം ഭവനാത്മജൻ മംഗലാവാക്കുകൾ ചൊല്ലി പലതരം ആശ്വസിപ്പിച്ചുടൻ വിന്ധ്യാചലം പൂക്കു കശ്യപീ പുത്രിയെ നോക്കി നോക്കി ദ്രുതം ദക്ഷിണാമാരുതി ധീരം മനോഹരം പൂക്കു മഹേന്ദ്ര ചലേന്ദ്ര പദം മുതാ ദുസ്തരമേറ്റമഘാതം ഭയങ്കരം ദുഷ്പ്രാപമാലോക്യമർക്കടാ സഞ്ജയം മിത്രാരിപുത്ര
പത്മജാതികളൊക്കെയും അത്രസ്ഥരായ ത്യാകുലം പൂണ്ടിരുന്നുടനും ചിന്തിച്ചു മന്ത്രിച്ചു തന്യോന്യ എന്തിനീ ചെയ്വതോ സന്തതമാർക്കനാം ഗഹരം പോക്കോ പരിഭ്രമിച്ചത്രയും വിഹുലന്മാരായി കഴിഞ്ഞതോ മാസവും രണ്ടു തണ്ടാരിൽ മാതിനെ കണ്ടീല നാം ദശ കണ്ടനെയും കൊണ്ടു കിട്ടിയില്ല കുത്രജൻ സുഗ്രീവനം തിഷ്ടദണ്ഡനത്രേതുലോം നിഗ്രഹിച്ചിടും അവൻ നമ്മെ നിർണയം കൃതനായുള്ള സുഗ്രീവൻ വധിക്കയിൽ നിത്യോപവാസേന മൃത്യു ഭവിപ്പതോ മുക്തിക്കു നല്ലൂ നമുക്കും പാർത്തോള എന്നിത്തം നിരൂപിച്ചുറച്ചു കവികുലം ദർഭാവിരിച്ചു കിടന്നിതെല്ലാവരും കൽപ്പിച്ചതിങ്ങനെ നമ്മയെന്നോർത്തവർ സമ്പാദ്യവാക്യം. അപ്പോൾ മഹേന്ദ്ര ജലേന്ദ്ര ഗുഹാന്തരാൽ വൃന്ദം പുറത്തു പതുക്കെ പുറപ്പെട്ടു വൃന്ദനായുള്ളൊരു വൃന്ദ്രപ്രവരനും വൃദ്ധിധര പ്രവരോദ്ധുങ്കരൂപനായ ദൃഷ്ടോഭനയ്ക്ക് കിടക്കും കവികളെ തുഷ്ടാ പറഞ്ഞതു ഗൃന്ദ്രകുലാധിപൻ ഭക്ഷമില്ലാതൊരെനിക്കു ദൈവം ബഹു ഭക്ഷണം തന്നതോ ഭാഗ്യമല്ലോ ഫലാൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതു സംപ്രീതി പൂണ്ടോന്ന് ഭക്ഷിക്കൂ മനോദിനം ഗൃന്ദ്രവാക്യം കേട്ടു മർക്കടൗഘം പരി ത്രസ്തരായ അന്യോന്യമാശോ ചൊല്ലിയിടിനാർ. അദ്രീന്ദ്രതുല്യനായൊരു ഗൃന്ദ്രാധിപൻ സത്തരം കൊത്തി വിഴുങ്ങുമെല്ലാരെയും നിഷ്ഫലം നാം നമരിച്ചിടുമാറായതു കൽപ്പിതാമാർക്കും തടുക്കരോ നേതമേ നാമെല്ലാ ഓരോ കാര്യവും കൃതമായില്ല കർമ്മദോഷങ്ങൾ പറയാവതെന്തോ രാമകാര്യത്തെയും സാധിച്ചതില്ല നാം സ്വാമിയുടെ ഹിതവും വന്നിതല്ലോ യാർത്താം ഇവനാൽ മരിക്കുന്നു വന്നതോ എത്രയും ഭാവികളാക തന്നെ വയം നിർമ്മലനായ ധർമാത്മാജടായുധൻ നന്മയോർത്തോളം പറയാവതല്ലോ വർണ്ണിപ്പതിന്നു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്കു കിട്ടുമോ ശ്രീരാമകാര്യാർത്ഥമാശോ മരിച്ചവൻ ചേറുമാറായതോ രാമവാദാംബുജെ പക്ഷി എന്നാകിലും മോഷം ലഭിച്ചതോ പക്ഷീന്ദ്രവാഹനാനുഗ്രഹം വിസ്മയം വാനരാഭാഷിതം കേട്ടോ സംഭ്രാതിയും മാനസാനന്ദം കലർന്നോ ചോദിച്ചതോ കർണപീയൂഷ സമാനമാം വാക്കുകൾ ചെന്നതാരിന്നോ ജടായുവെന്നിങ്ങനെ നിങ്ങളാരെന്തോ പറയുന്നത് അന്യോന്യം ഇങ്ങോ വരുവിൻ ഭയപ്പെടാകേതുമേ ഉംബർഗോൻ പൗത്രേനു മുമ്പോടതു കേട്ടു സമ്പാദി തന്നെ മുമ്പിൽ അമ്മാറു ചെന്നംഭോജ ലോചനൻ തൻ പാദപങ്കജം സംഭാവ്യ സമ്മോദം ഉൾക്കൊണ്ടു ചൊല്ലിനാൽ സൂര്യകുലജാതനായ ദശരഥ നാര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കരാനേത്രനാ രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും നിജ ലക്ഷ്മിയാം ജാനകിയോടു തപസ്സിനായി പൂക്കിതു ഖാനനം താതാജ്ഞയാ പുരാ കണ്ടുകൊണ്ടിടിനാൽ തൽക്കാലം ഇത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേഷനും പിരിഞ്ഞ ശോണിപുത്രി മുറയിട്ടതു കേട്ടു തർഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്ത നാശനധാചരനോടു ജടായുവാം പക്ഷിപ്രവരൻ അധീനാൽ വലഞ്ഞോരു രക്ഷോവരൻ നിജാചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയറുത്താനതോ നേരം പക്ഷീന്ദ്രനും ഭതിച്ചാൻ ധരണി തലേ ഭർത്താവിനെ കണ്ട വൃത്താന്തമൊക്കവേ സത്യം പറഞ്ഞൊഴിഞ്ഞെന്നുമേ നിന്നുടെ മൃത്യുവരികായി എന്നനുഗ്രഹിച്ചാൾ ധരാപുത്രിയും തത്പ്രസാദേന പക്ഷീന്ദ്രനും രാമനെ കണ്ട വൃത്താന്തമറിയിച്ചു രാമസായോജം ലഭിച്ചതോ ഭാഗ്യവാൻ അർക്കാകുലോദ്ഭവനാകിയ രാമനും അർക്കജനോട് അഗ്നിസാക്ഷി ഘമാവണ്ണം സഖ്യവും ചെയ്തുടൻ കൊന്നിതു ബാലിയെ സുഗ്രീവനായി കൊണ്ടു രാജ്യവും നൽകിനാൾ. വാനരാധീശ്വരനായ സുഗ്രീവനും ജാനിയെ തിരഞ്ഞാസു കണ്ടിടുവാൻ ദിക്കുകൾ നാലിലും പോകൻ നയിച്ചിതോ ലക്ഷങ്കവീവരന്മാരെയൊരു ദിശി ദക്ഷിണാദിക്കുന്നു പോന്നിതോ ഞങ്ങളും രക്ഷോവരനെയും കണ്ടതില്ലങ്ങുമേ 30 നാളിനകത്തു ചെന്നിടായിലപ്പോൾ അവരെ വധിക്കും കപീവരൻ പാതാളമൾ പൂക്കു വാസരം പോയതും ഏതോ മറിഞ്ഞില്ല ഞങ്ങളതു കൊണ്ടു ദർഭാവിരച്ചു കിടന്നു മരിപ്പതിന്നപ്പോൾ ഭവാനെയും കണ്ടു കിട്ടി ഫലാൽ ഏതാനമുണ്ടറിഞ്ഞിട്ടു നീയെങ്കിലോ സീതാവിശേഷം പറഞ്ഞു തരേണമേ. ഞങ്ങളുടെ പരമാർത്ഥ വൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളൂന്ന് നീ അറിഞ്ഞിടടോ. താരേയ വാക്കുകൾ കേട്ടു സമ്പാദിയും ആരുടെ മോദം അവനോട് ചൊല്ലിനാൽ ഇഷ്ടനാം ഭ്രാതാവിനിക്കു ജടായു
ഞാൻ ഒട്ടുനാളുണ്ട് അവനോട് പിരിഞ്ഞതും. ഇന്നനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടെ സോദരൻ വാർത്ത കേട്ടിടിനേൻ. എന്നുടെ സോദരന് ഉദകക്രിയ എന്നെ എടുത്തു ചലാന്തിയെ കൊണ്ടുപോയി. നിങ്ങൾ ചെയ്യിപ്പിനുതക കർമാദികൾ നിങ്ങൾക്ക് വാക്സഹായം ചെയ്യുവാനാശോ ഞാൻ. അപ്പോൾ അവനെ എടുത്തു കവികളും മബ്ദി തീരത്തു വെച്ചിടിനാനാഥരാൽ തൽസലിയിലെ കുളിച്ചഞ്ജലിയും നൽകി വത്സനാം ഭ്രാതാവിനായി കൊണ്ടു സാദരം സ്വസ്ഥന ദേശത്തിരുത്തിനാർ. പിന്നെയും ഉത്തമന്മാരായ വാനരാ സഞ്ജയം സ്വസ്ഥനായ സമ്പാദി ജാനകി തന്നുടെ വൃത്താന്തമാശോ പറഞ്ഞു തുടങ്ങിനാർ. തുങ്കമായിടും ത്രികൂടാചലോപരി ലങ്കാപുരിയുണ്ടു മധ്യേ സമുദ്രമായി. തത്ര മഹാശോകാനനെ ജാനകി നക്തഞ്ജരി ജനം മധ്യേ വസിക്കുന്നു. ദൂരാമൊരു 100 യോജനയുണ്ടതു നേരെ നമുക്ക് കാണാം. ഗൃന്ദ്രനാകയാൽ സാമർത്ഥ്യമാർക്കതോ ലംഘിപ്പതിന്നവൻ ഭൂമി തനൂജയെ കണ്ടു വരും ധ്രുവം. സോദരനെ കൊന്ന ദുഷ്ടനെ കൊല്ലേണ ഏതൊരു ജാതിയും പക്ഷവും ഇല്ലമേ. യജ്ഞേന നിങ്ങൾ കടക്കേണമാശു പോയി. രത്നാകരം പിന്നെ വന്നു രഘുത്തമൻ. രാവണൻ തന്നെയും നിഗ്രഹിക്കും ക്ഷണ ലേവാമിരുന്നു വഴിയെന്നു നിർണയം. രത്നാകരം സദാ യോജന വിസ്തൃതം യജ്ഞേന ചാടിക്കടന്നു ലങ്കാപുരം. പൂക്കു വൈദേഹിയെ കണ്ടു പറഞ്ഞു ഉടനിക്കര ചാടിക്കടന്നു വരുന്നതും. തമ്മിൽ നിരൂപിക്കാം എന്നൊരുമിച്ചു തമ്മിൽ അന്യോന്യം പറഞ്ഞു തുടങ്ങിനാർ. സമ്പാദി തന്നെ പൂർവ്വവൃത്താന്തങ്ങളമ്പോട് വരന്മാരോട് ചൊല്ലിയിടിനാൾ. ഞാനും ജടായുവാം ഭ്രാതാവുമായി പുര മാനേന ദർപ്പിത മാനസന്മാരുമായി വേഗാഫലങ്ങൾ പരീക്ഷിപ്പതിന്നതീ വേഗം പറഞ്ഞിതു മേൽപോട്ട് ഞങ്ങളും. മാർത്താണ്ഡമണ്ഡല പര്യന്തമുൽപ്പതി ചാർത്തരായി വന്നു ദിനകരാരശ്മിയാൽ തൽക്ഷണേത്തിയും പിടിച്ച് തനോജനും പശ്ചാപുടങ്ങളിൽ. അപ്പോഴവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കിയിടിനാൽ പക്ഷം കരിഞ്ഞു ഞാൻ വീണതോ ഭൂമിയിൽ. പക്ഷന്തയത്തോട് വീണാനനുജനം പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം. വിന്ധ്യാചലേന്ദ്ര ശിരസി വന്നിടിനേൻ അന്ധനായി 3 ദിനം കിടന്നിടിനേൻ. പ്രാണശേഷത്താൽ ഉണർന്നൊരു നേരത്തു കാണായതോ ചിറകും കരിഞ്ഞങ്ങനെ. ദിഗ്ഭ്രമം പൂണ്ടു ദേശങ്ങളറിയാഞ്ഞു വിഭ്രാന്തമാനസനായി ഉഴന്നിങ്ങനെ ചെന്നേൻ നിശാകര താപസൻ തന്നെ പുണ്യാശ്രമത്തിന്നു പൂർണ്ണ ഭാഗ്യോദയാൽ കണ്ടു മഹാമനെ ചൊല്ലിനാൻ എന്നോടു. പണ്ടു കണ്ടുള്ളോരറിവു നിമിത്തമായി എന്തു സമ്പാദേ വിരൂപനായി വന്നീതെന്തു മൂലമിതാരാൽ അകപ്പെട്ടതും. എത്രയും ശക്തനായൊരു നിനക്കുന്നു ദഗ്ധമാവാൻ എന്തു വർഷം പറയുക നീ എന്നതോ കേട്ടു ഞാൻ എന്നുടെ വൃത്താന്തം ഒന്നൊഴിയാതെ മണിയോടു ചൊല്ലിനാൽ. പിന്നെയും കൂപ്പിത്തൊഴുതോ ചോദിച്ചിതോ സന്നമായി വന്നു ചിറകും ദയാനിധേ. ജീവനത്തെ ധരിക്കേണ്ടുമുപായമേ ദേവാമെന്നോടു ചൊല്ലിത്തരണമേ എന്നതോ കേട്ടു ചിരിച്ചു മഹാമുനി. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.